പ്രാവ് എന്ന സിനിമയിൽ എന്നോട് പത്മനാഭൻ സാറിൻ്റെ കഥയാണെന്ന് പറയുമ്പോഴേ ഞാൻ പറഞ്ഞു ഞാൻ റെഡിയാണെന്ന്. അതിനുശേഷമാണ് ഞാൻ പ്രാവ് എന്ന സിനിമേൻ്റെ കഥ കേൾക്കുന്നത് തന്നെ. അതിൽ കാരണം പത്മനാഭൻ സാറിൻ്റെ സിനിമകൾ കണ്ടുകൊണ്ടാണ് എൻ്റെ വളർച്ച. മണ്ണാത്തോട് ജയകൃഷ്ണനായാലും അങ്ങനെ ഒരുപാട് ക്യാരക്ടർ മനസ്സിൽ കൊണ്ട് നടത്തിക്കൊണ്ടാണ് എൻ്റെ ഒരു വളർച്ച പറയുന്നത്. അപ്പം ഒരു പക്ഷേ സിനിമ എന്ന മോഹം കൂടിയത് പത്മനാഭൻ്റെ സിനിമയും കൂടെ കണ്ടിട്ട് ആണ് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പിന്നെ പിന്നീട് വർഷങ്ങൾക്ക് ശേഷം സിനിമയിലേക്ക് വരും, സിനിമയിൽ ഇങ്ങനെ നിലനിൽക്കുക വരും. അങ്ങനെ പത്മനാഭൻ സാറിൻ്റെ ഒരു കഥയിലെങ്കിലും ഒരു ഒരു ക്യാരക്ടറായി അഭിനയിക്കാമല്ലോ അതാണ് ഉണ്ടായത്. ആ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് ആ ക്യാരക്ടർ. ഞാൻ കുറച്ച് നെഗറ്റീവ് ക്യാരക്ടറാണ് എന്നാലും കൂടി ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. എൻ്റെ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ചെയ്തൊന്നും എനിക്ക് ഇഷ്ടപ്പെടില്ല. അത് ഡയറക്ടറും ഇവരൊക്കെ പറയുമ്പോഴാണ് ആ ഓക്കെ എന്ന്. ഒരു 5 സിനിമ ഇറങ്ങാനുണ്ട്. നെക്സ്റ്റ് ഞാൻ കമ്മിറ്റ് ചെയ്ത പടം ഗുരുവായൂരമ്പല നടയിൽ എന്ന് പറഞ്ഞ പടമാണ് കമ്മിറ്റ് ചെയ്ത്. ആ പൃഥ്വിരാജ്, ബസിൽ ജോസഫ്, ബിപിൻ ദാസാണ് അതിൻ്റെ ഡയറക്ടർ, ദീപു ആണ് അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ. അതിലാണ് കമ്മിറ്റ് ചെയ്തത്. ആ ഒരു 5 സിനിമ ഇറങ്ങാനുണ്ട്. ടെനു പാപ്പച്ചൻ്റെ ചാവേർ, പ്രാവ്, പിന്നെ LLB, 18+, അന്ത്രുദമേൻ, അങ്ങനെ ആ കണ്ണൂർ സ്ക്വാഡ്, മമ്മൂക്കേൻ്റെ കണ്ണൂർ സ്ക്വാഡ്, ഇങ്ങനെ ഒരു 5 സിനിമകൾ ഇറങ്ങാനുണ്ട്. ഒരു 3-4 സിനിമയിൽ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. എഴുത്തുകാരൻ എന്നുള്ള നിലയിലാണ് എനിക്ക് അദ്ദേഹത്തിനെ കൂടുതൽ. അദ്ദേഹത്തിൻ്റെ എഴുത്തുകാരനെ, അദ്ദേഹത്തിൻ്റെ എഴുത്തുകാരനെ പലരും ഈ സിനിമാക്കാരൻ്റെ മുമ്പിൽ തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. സിനിമയെയാണ് എല്ലാവരും പ്രൊജക്റ്റ് ചെയ്യുന്നത്, പക്ഷേ അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള എഴുത്തുകാരനാണ് കൂടുതൽ ശക്തൻ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൽ കൂടുതൽ ഇഷ്ടപ്പെടുന്നതും അദ്ദേഹത്തിൻ്റെ എഴുത്തുകളാണ്. എഴുത്തുകാരൻ ഒരുപാട് ആൾക്കാരെ ആവശ്യപ്പെടുന്നുണ്ട്, പലരും പല കഥകളും ആവശ്യപ്പെടുന്നുണ്ട്. ഞാനിപ്പോൾ ആർക്കും സൈൻ ചെയ്തിട്ടില്ല, ആവശ്യക്കാരുണ്ട് ഒരുപാട്. സന്തോഷമുണ്ട്. എന്തെന്ന് വെച്ചാൽ ഈ അദ്ദേഹം എഴുതിയ ഒരു കഥ സിനിമ ഈ 33 അദ്ദേഹം പോയിട്ട് 32 വർഷമായി. അതിനുശേഷം അദ്ദേഹം എഴുതിയ ഒരു കഥ സിനിമയാവുന്നു എന്ന് പറയുന്നത് വളരെ സന്തോഷമുണ്ട്. അത് കാണാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. വളരെ നന്നായിരിക്കണം പടം. ഒരിക്കലും ഈ ഇല്ലാത്ത അദ്ദേഹത്തിനെ ഒരിക്കലും ആ നന്നായില്ല എന്ന് പറഞ്ഞ് ആരും ചീത്ത പറയാൻ ഇടവരരുത്. വരുന്നത് എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരു സിനിമ ചെയ്യാനായിട്ടുള്ള പ്ലാൻ ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടാണ് വിളിച്ച് പറഞ്ഞു, ഒരു എഡിറ്ററാണ് വിളിച്ച് പറഞ്ഞത്. ഇനിപോലെ അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് ഇങ്ങനെ ഒരു സിനിമ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്നെ അപ്രോച്ച് ചെയ്താൽ കൊള്ളാമെന്ന് അവർക്ക് താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. ഇവനെ ഉടനെ വിളിക്കാൻ പറഞ്ഞു. കാര്യം പത്മനാഭൻ സാറിൻ്റെ സ്റ്റോറീനെ ബേസ് ചെയ്തിട്ടുള്ളൊരു സിനിമ എന്ന് പറയുമ്പോൾ ഏത് സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കും അല്ലെങ്കിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ഒരു ഒരു ഡ്രീം കം ട്രൂ മൂമെൻ്റ് ആണ്. അപ്പോൾ ഞാനത് പറഞ്ഞ ഉടനെ എന്നെ വിളിക്കുകയും സ്ക്രിപ്റ്റ് എനിക്ക് ജസ്റ്റ് ഏകദേശം ഒരു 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 എലാബറേറ്റഡ് സ്ക്രിപ്റ്റ് എനിക്ക് വായിക്കാനായിട്ട് തന്നു. ഞാൻ വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെയധികം ഇൻട്രസ്റ്റഡ് ആയി. അപ്പോൾ എനിക്ക് ഇനി ബാക്കി എൻ്റെ ഉള്ളിലുള്ള ഇൻട്രസ്റ്റ് എങ്ങനെയെങ്കിലും തുടങ്ങാനായിട്ട് കാത്തു നിൽക്കുകയാണ്. ഇത് വായിച്ചു ഇൻട്രസ്റ്റഡ് ആയി, ഇനി തുടങ്ങാനായിട്ട് കാത്തു നിൽക്കുമ്പോൾ ഈ സിനിമ എപ്പോഴും നമ്മൾ സ്ക്രിപ്റ്റിനെ സിനിമയാക്കുമ്പോൾ അതിനെ ഒരുപാട് ആൾക്കാരുടെ അധ്വാനമുണ്ട്. മേ ബി ഒരു കറക്റ്റായിട്ടുള്ള പ്രൊഡ്യൂസർ വേണം, ഡയറക്ടർ വേണം, കറക്റ്റായിട്ടുള്ള എക്സിക്യൂഷൻ ടീം എല്ലാം വേണം. അപ്പോൾ ഇത് എല്ലാം ചേർന്ന ഒരു നല്ലൊരു സിനിമയായിട്ടാണ് അവസാനം ഞാൻ പ്രിവ്യൂ കണ്ടപ്പോഴും എനിക്ക് മനസ്സിലായത് ആസ് എ പ്രേക്ഷകൻ. പിന്നെ ഇതൊരു വളരെ കൊമേഴ്ഷ്യലായിട്ട് ട്രീറ്റ് ചെയ്തേക്കുന്ന ഒരു സിനിമയാണ്. ഒരു ഒരു എന്താ പറയുക, ഇന്നത്തെ ഏത് പ്രായക്കാർക്കും ഇന്ന് പ്രത്യേകിച്ച് ഇന്ന് സംസാരിക്കേണ്ടതായിട്ടുള്ള വിഷയവുമാണ്. ഒരു വളരെ നല്ല മെസ്സേജ് കൊടുക്കുന്ന ഒരു സിനിമയും കൂടിയാണ്. അപ്പോൾ അത് കൊമേഴ്ഷ്യലി ഒരുപാട് ആൾക്കാരെ പുള്ളിയും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. താങ്ക് യു. ഹായ്, ഞാൻ യാമി. ഹായ്, ഞാൻ അലീന സാജൻ. എനിക്കറിയില്ല എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് തന്നെ അറിയില്ലായിരുന്നു ഈ ഒരു ക്യാരക്ടർ. പക്ഷെ എനിക്കൊരു വിശ്വാസം തന്നെ ചെയ്യാൻ പറ്റും. അത് നമ്മുടെ ഡയറക്ടറായാലും പ്രൊഡ്യൂസറായാലും അവരാണ് ശരിക്കും നമ്മുടെ ഡയറക്ടർ എന്ന് വെച്ചാൽ അല്ലേ, ഭയങ്കര സപ്പോർട്ടീവാണ്. നമുക്ക് എന്താ പറയുക, എല്ലാവരും ഒരു കുടുംബം പോലെയായിരുന്നു, അതുകൊണ്ട് ഭയങ്കര കംഫേർട്ടായിരുന്നു അഭിനയിക്കാനൊക്കെ. പിന്നെന്താ വെച്ചാൽ നവാസിക്ക ഒരു സീൻ ശരിയാവണ വരെ എടുത്തുകൊണ്ടിരിക്കും. ശരിയായി ഓക്കെ പറയും, അത് ശരിക്കും സിനിമയിൽ കാണുകയും ചെയ്യാം അല്ലേ. അതെ, ചേട്ടൻ്റെ മകളായിട്ടുള്ള കഥാപാത്രമാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്.
വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവമായിരുന്നു ഈ സെറ്റിൽ എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഞങ്ങളെല്ലാവരും ഭയങ്കര ഒരു എനർജറ്റിക് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു ഈ സെറ്റിൽ ഞങ്ങൾക്ക് കിട്ടിയത്. വളരെ നല്ലൊരു സിനിമയായിട്ട് ഇത് പുറത്തേക്ക് വരാൻ ഉടനെ തന്നെ എത്തുന്നതായിരിക്കും, പ്രേക്ഷകരിലേക്ക് എത്തും. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതെ, നല്ലൊരു മെസ്സേജ് ഉള്ള ഒരു ഫിലിം ആയിരിക്കും.